രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ കൃഷ്ണ മാതാജി. പ്രണവ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ജ്ഞാന വിജ്ഞാന യോഗത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ ഭാഗം നമ്മളുടെ ഭഗവത്ഗീത 18 അധ്യായത്തില് 3ആക്കി തിരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ 6 ഭാഗം കർമ്മയോഗം, സെക്കൻഡ് പാർട്ട് ഭക്തിയോഗം, 3ാമത്തെ പാർട്ട് ജ്ഞാനയോഗം. അതില് ഫസ്റ്റ് പാർട്ട് കർമ്മയോഗം നമ്മൾ കഴിഞ്ഞു. 6 അധ്യായം നമ്മൾ നോക്കി. ഇത് 7ാമത്തെ അധ്യായം ഭക്തിയോഗത്തിലെ ഫസ്റ്റത്തെ അധ്യായമാണ് ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവാണ് അല്ലെ? ഭഗവാനെ കുറിച്ചും ആധ്യാത്മികതയെ കുറിച്ചുമുള്ള അറിവിനെയാണ് എന്ത് പറയുന്നത്? നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച് ഒക്കെ ഉള്ള അറിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഒരു
എന്താണ് താഴ്ന്ന തരം ശക്തിയാണെന്നും ജീവാത്മാക്കള് ഭഗവാന്റെ ഒരു ഉയർന്ന ശക്തിയാണെന്നൊക്കെയാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയും ജീവാത്മാവും എല്ലാം ഭഗവാന്റെ ശക്തി തന്നെയാണ്, ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല ഇതെന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരാണ്. പക്ഷെ ഈ ജീവാത്മാക്കള് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതിന്റെ മൂലസ്വരൂപം മറന്ന് പോകുന്നു. പിന്നെ ഭക്തിയുത സേവനത്തിലൂടെ എങ്ങനെ ആ ജീവാത്മാക്കൾക്ക് തന്റെ മറന്നുപോയിട്ടുള്ള മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഒരു ജ്ഞാനം എങ്ങനെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കും, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അധ്യായം 7, ജ്ഞാന വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടു കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ഒരു പൂർണ്ണ ജ്ഞാനത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി, ഭഗവാനിൽ ആസക്തമായിട്ടുള്ള ഒരു മനസ്സോടെ യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി പൂർണ്ണമായി ഭഗവാനെ അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഭഗവാൻ പറഞ്ഞു തരാമെന്നും പറയുന്നത്. അതുകൊണ്ട് അത് കേൾക്കാനാണ് പറയണത്. ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഭഗവാന് പൂർണ്ണ ബോധത്തോടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് എന്താണ്? സംശയങ്ങൾ നീങ്ങി ഭഗവാനെ പൂർണ്ണമായിട്ട് എങ്ങനെയാണ് അറിയാൻ കഴിയുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ യോഗം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, വിവിധ തരത്തിലുള്ള യോഗങ്ങൾ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് എന്ത്? ഈ യോഗം എന്ന് പറയുന്നത്. യോഗങ്ങൾ, പലതരത്തിലുള്ള യോഗങ്ങൾ എന്താണ്? കൃഷ്ണാവബോധത്തിലോട്ടുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ ഈ യോഗങ്ങളെല്ലാം തന്നെ. ഈ ഭഗവാൻ ഇതിൽ അർജുനോട് പറയുന്നത് തശ്ശൃണു എന്നാണ് പറയുന്നത്. ഭഗവാൻ പറയുന്നത് തശ്ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അത് ഉപദേശിക്കാനായിട്ട് കൃഷ്ണനേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി ഇല്ല. അദ്ദേഹത്തിൽ നിന്ന് തന്നെ കേൾക്കുക എന്ന് പറഞ്ഞത് എന്താണ്? ഒരു ആൾക്ക് ഏറ്റവും കൃഷ്ണാവബോധത്തിലോട്ട് വരാനായിട്ട്, ഉയരാൻ സാധിക്കുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് കിട്ടുന്നത്. ഭഗവാനിൽ നിന്ന് തന്നെ കേൾക്കുക എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണനിൽ നിന്നോ, ഭഗവാന്റെ ഏറ്റവും ഉത്തമനായിട്ടുള്ള പരിശുദ്ധനായിട്ടുള്ള ഒരു ഭക്തനിൽ നിന്നോ ആയിരിക്കണം എന്ത് നേടേണ്ടത്? ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. അപ്പൊ തശ്ശൃണു എന്ന് പറയുന്നത് എന്താണ്? എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്ന് കേൾക്കാൻ ഭഗവാനാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ജ്ഞാനം എങ്ങനെയാണ് വേണ്ടത്? ഭഗവാനിൽ നിന്ന്, അതല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമനായിട്ടുള്ള അല്ലെങ്കിൽ ശുദ്ധവനായിട്ടുള്ള ഭക്തന്മാരിൽ നിന്നായിരിക്കണം എന്ത് നേടേണ്ടത്? പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഭഗവാനെ കുറിച്ചിട്ടുള്ള ഈ ഒരു ജ്ഞാനം നേടേണ്ടത് എന്നാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്, യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണ് നമ്മൾ പറഞ്ഞു? യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനഃ ശ്രദ്ധാവാൻ ഭജതേ യോമം സമയയുക്ത തമോ മദഃ. ശ്രദ്ധയോടെ, വിശ്വാസത്തോടെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനാണ് ആര്? യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. അപ്പോ അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാനായിട്ട് കഴിയുന്നത്. അതെങ്ങനെയാണെന്നാണ് ഭഗവാൻ ഇപ്പോ ഇനി പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ശൃണോതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്ഥാഹ്യഭദ്രാണി വിധൂനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം എത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന
അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ കൃഷ്ണനെ കുറിച്ച് എന്താ പറയുക, ഈ വൈദിക സാഹിത്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കാര്യങ്ങള്, വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ, ഇതൊക്കെ കേൾക്കുന്നത് എന്താണ്, ഒരു പുണ്യകർമ്മമാണെന്നാ പറയണത്. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഈ ഭഗവത്ഗീത കേൾക്കുന്നത് വലിയൊരു പുണ്യകർമ്മമാണ് പറയണത്. നവവിധ ഭക്തിയിൽ ഫസ്റ്റ് വരുന്നത് ശ്രവണം. നവവിധ ഭക്തികൾ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ അതില് പറഞ്ഞിരിക്കുന്ന ഫസ്റ്റത്തെ ശ്രവണം, അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയൊരു സേവയാണ് നമ്മൾ ചെയ്യുന്ന, കർമ്മമാണ്, പുണ്യകർമ്മമാണ് നമ്മൾ ഈ ചെയ്യുന്ന. ഭഗവാൻ പറഞ്ഞ വാക്കുകള് നമ്മൾ ഇവിടെ നിന്ന് കേൾക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ള, ഭഗവാനെ കുറിച്ച് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവാൻ നേരിട്ട് പറഞ്ഞ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കൊടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിൽ നമ്മൾ പറഞ്ഞു പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ എല്ലാവർക്കും ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയാണ്. എങ്ങനെ? ഈ നിരന്തരം കൃഷ്ണ കഥകള്, കൃഷ്ണ ശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പോ ഓരോരുത്തരുടെ ഉള്ളിൽ എന്തുണ്ടാവും? ആ ഒരു അതീന്ദ്രിയ ജ്ഞാനം നേടാനുള്ള ഒരു ത്വര എല്ലാവരുടെ ഉണ്ടാവും. ചിലവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാകുന്നു, ചിലവർക്ക് മനസ്സിലാകാതെ പോകുന്നു, അത്രേ ഉള്ള വ്യത്യാസം. അപ്പൊ ഈ നിരന്തരം ഭഗവാനെ പറ്റിയുള്ള കഥകൾ കേൾക്കുന്നതിലൂടെയും ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞ വാണികൾ കേൾക്കുന്നതിലൂടെയും ചെയ്യുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? അങ്ങനെയുള്ളവരുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ അവരെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവരുടെ അടുത്ത് ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവരിൽ ഇരിക്കുന്ന ആ അതീന്ദ്രിയ ജ്ഞാനം തന്നെ വളർന്നു വരാണ് ചെയ്യുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യത്തതി സിദ്ധയേ യഥാ താമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ച് അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ എന്ത് ചെയ്യാം? പൂർണ്ണത നേടാനായിട്ട് ഉദ്യമിച്ചേക്കാം. അപ്പൊ എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചാലും ആ പൂർണ്ണത നേടിയതിലോ ഒന്നിലേറെ പേര് എന്നെ തികച്ചും അറിയുന്നതില്ല. ഇപ്പൊ നമ്മള് ഈ ഭഗവത്ഗീത ക്ലാസിന്റെ രജിസ്ട്രേഷൻ തന്നെ കുറേ നമുക്ക് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. പക്ഷെ അതില് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണ എത്ര പേരാണ്? വളരെ കുറവ് മാത്രമായിരിക്കും. അതില് വളരെ കുറച്ച് പേരായിരിക്കും അടുത്ത ലെവലിലേക്ക് പോകുന്നുണ്ടാവുക. കാരണം അത് തന്നെയാണ് പറയുന്നത്, കുറെ ആളുകള് എന്ത് ചെയ്യുന്നുണ്ടാവും? കുറെ പേര് പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കും. അങ്ങനെ പൂർണ്ണത നേടിയവരിലോ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുമില്ല. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തന്നെ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കണമെന്നില്ല. അപ്പൊ കുറെ പേര് പൂർണ്ണത നേടാൻ ശ്രമിക്കും. പക്ഷെ ആ പൂർണ്ണത നേടിയവരിൽ തന്നെ എല്ലാവർക്കും ആരെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. കാരണം നമുക്കറിയാം ഭഗവാനെ പല രീതിയിൽ നമുക്ക് സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. എങ്ങനെയൊക്കെയാണ്? ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ എങ്ങനെയാണ് ഓരോരുത്തർ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്, ആ രീതിയിലാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാകുന്നത്. അതും എല്ലാവർക്കും സാധിക്കുന്നില്ല. അത് ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ച ഇത്രയും കുറേ വർഷങ്ങൾ നമുക്ക് ഇരിക്കേണ്ടി വരാം ചിലപ്പോ ധ്യാനത്തിലൂടെ. പക്ഷെ അത്രയും ഇരിക്കാൻ നമുക്ക് സാധിക്കണില്ലെങ്കിലോ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനെ ബ്രഹ്മരൂപത്തില് നിരാകാരത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നത്. അതും ചെയ്യണമെന്നില്ല. കാരണം വിചാരിക്കുന്ന പോലെ, അവർ ആഗ്രഹിക്കുന്ന പോലെ അവർക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പൊ ഇത്രയും പേര് ശ്രമിച്ചാലും അതിൽ വളരെ കുറവ് പേര് മാത്രമേ എന്തിലേക്ക് എത്തുന്നുള്ളൂ? ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിട്ട് പറയുന്നുള്ളൂ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂർവരായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. എന്തിലാ പറഞ്ഞത്? ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ്, കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്ക് കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? അദ്ദേഹം തന്നെയാണ്. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനെ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പോ ഭക്തി ഇല്ലാത്തവർ
അല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമായിരിക്കും എന്നാ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാർ ഉദ്ഘോഷിക്കും, അത് ഈ അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്കറിയാവുന്നതാണ്, കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധഭൂമിയില് ഭഗവാനാണ് പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്കാണ് സാധിക്കുന്നത്? ഭീഷ്മർക്ക്, പാണ്ഡവർക്ക്, അങ്ങനെ കുറച്ചു പേർക്കേ സാധിക്കുന്നുള്ളൂ, എല്ലാവർക്കും സാധിക്കുന്നില്ല. അവർക്കെല്ലാവർക്കും ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് മറ്റുള്ളവർക്കൊക്കെ ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്തും ഭീഷ്മദേവർ പറയുന്നുണ്ട് അല്ലെ, ആരടുത്താണ് ശിശുപാലന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോ ആ ഭക്തി ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക്, അഭക്തന്മാർക്ക് ഭഗവാനെ മനസ്സിലാക്കാനോ ഭക്തി പരിശീലിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനാണ് ഈ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നത് എന്ന് പറയാണ്. അപ്പൊ കൃഷ്ണനാണ് ആര്? പരമപുരുഷനായ ഭഗവാൻ, സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനും അതേപോലെ തന്നെ ആദിപൂമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? അദ്ദേഹം തന്നെയാണെന്ന് ഇവിടെ നമ്മളെടുത്ത് ഇതിലൂടെ പറഞ്ഞ ബ്രഹ്മസംഹിതയില് പറയുകയാണിത്. ഭൂമിരാപനലോ വായുഖം മനോബുദ്ധിരേവച അഹങ്കാര ഇതീയമേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. ഇനി ഭഗവാന്റെ ഭിന്ന പ്രകൃതിയെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ ഭൗതിക പ്രകൃതി എങ്ങനെയാ പറയുന്നത്? ഭൗതിക പ്രകൃതിയില് 8 ഘടകങ്ങൾ ആണുള്ളത്. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചഭൂതങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. 8 ഘടകങ്ങള്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി. പിന്നെ അതുപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതി എന്താണ്? ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രവർത്തനങ്ങളും, ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും ഭഗവാന്റെ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളുടെ ആവിർഭാവത്തിലാണ്, ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്, ഭൗതിക പ്രകൃതി എങ്ങനെ പ്രവർത്തിക്കുന്നത് പറഞ്ഞാൽ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള ആരാണ്? 3 വിഷ്ണുമൂർത്തികളുണ്ട്. ആ വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് എന്ത് നടക്കുന്നത്? അവിടത്തെ ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതെങ്ങനെയാണ്? വിഷ്ണു രൂപങ്ങള്, ഒന്ന് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങളാണ് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു എന്ന് പറഞ്ഞ പേര് പറയുന്ന പോലെ തന്നെ എല്ലാത്തിനും കാരണമാകുന്നതാണ് കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ ഈ സമഗ്രമായിട്ടുള്ള ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണോദകശായി വിഷ്ണു ആണ്. സൃഷ്ടിക്കുന്നത് കാരണ ഉദകശായി വിഷ്ണു ആണ്. ഫസ്റ്റ് പറയുന്ന കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു ഗർഭോദകശായി വിഷ്ണു. ഇങ്ങനെ ഓരോ പ്രപഞ്ചവും സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അതിലെല്ലാം ഉൾപോകുന്നതാരാണ്? ഗർഭോദകശായി വിഷ്ണു. ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിലാണ് എന്തുള്ളത്? താമരപ്പൂവില് ആരിയ്ക്കുന്നത്? ബ്രഹ്മദേവൻ വരുന്നത്. ബ്രഹ്മദേവൻ ഇരിക്കുന്നത് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വരുന്ന താമരപ്പൂവിലാണ്. അപ്പൊ നമ്മൾ കാണുന്ന വിഷ്ണു എവിടെയാണ്? തിരുവനന്തപുരം നമ്മുടെ അനന്തപത്മനാഭൻ സ്വാമി ക്ഷേത്രത്തിലുള്ള വിഷ്ണു ഏത് മൂർത്തിയാണ്? വിഷ്ണുവിന്റെ രൂപം ഗർഭോദകശായി വിഷ്ണുവിന്റെ രൂപമാണ്. താമര നാഭിയിൽ നിന്ന് താമരത്തണ്ടിൽ കൂടെ ആ താമര വരുന്ന ആ താമരയില് ബ്രഹ്മദേവൻ ഇരിക്കുന്ന ആ വിഷ്ണുവിനെയാണ് നമ്മൾ എവിടെ ദർശിക്കുന്നത്? അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തില് ദർശിക്കുന്നത്. മൂന്നാമത്തെ ഭഗവാന്റെ വിഷ്ണു രൂപമാണ് ക്ഷീരോദകശായി വിഷ്ണു പറയുന്നത്. ആ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ ഉണ്ടെന്ന്. ആ ഭഗവാനാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരം എന്ന് പറഞ്ഞ എന്താണ്? പാൽ അല്ലെ? ക്ഷീരോദകശായി വിഷ്ണു എന്ന് വെച്ചാൽ പാൽക്കടലില് വസിക്കുന്ന വിഷ്ണുവാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ 3 ഭഗവാന്റെ രൂപവിസ്തരണങ്ങള് 3 വിഷ്ണുമൂർത്തികളാണ്. ഒന്ന് ഫസ്റ്റത്തേതാണ് കാരണോദകശായി വിഷ്ണു, 2 ഗർഭോദകശായി വിഷ്ണു, 3 ക്ഷീരോദകശായി വിഷ്ണു. ഈ 3 വിഷ്ണു രൂപങ്ങളാണ്. അപ്പൊ ഇതില് നമ്മളുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന വിഷ്ണുവാണ് ഏതാണ്? ക്ഷീരോദകശായി വിഷ്ണു.
പിന്നെ ഓരോ പ്രപഞ്ചത്തിലും കാണുന്ന വിഷ്ണു ആരാണ്? ഗർഭോദകശായി വിഷ്ണു. പിന്നെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണോദകശായി വിഷ്ണു. ഇത് നാളെ മറ്റന്നാളത്തെ ക്ലാസ്സിൽ നമ്മൾ ഗോലോക ചാർട്ട് പറയുമ്പോ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേഥം ധൈര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ടമായ ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിവ. അപ്പൊ ഈ പറഞ്ഞ എന്താ പറഞ്ഞത്, ഇത് താഴ്ന്ന തരം ശക്തിയെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി ഭഗവാൻ പറയുന്നതാണ്, ഇത് കൂടാതെ എനിക്കൊരു ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ശക്തി ഉണ്ട്. ആ ഉത്കൃഷ്ടമായ ശക്തി ഏതാണ്? ജീവാത്മാവ്. ജീവഗണങ്ങളാണ് ആ ഉത്കൃഷ്ടമായ ശക്തി. ആ ശക്തി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് എന്ത്? ഈ പറഞ്ഞ ഭഗവാന്റെ ഉത്കൃഷ്ടമായ ശക്തികൾ, അതായത് ജീവാത്മാക്കള്. അപ്പൊ ഭഗവാന്റെ ശക്തികൾ തന്നെയാണ്, ജീവാത്മാക്കളും ശക്തിയാണ്, ഭൗതിക പ്രകൃതി ശക്തിയാണ്. ഒന്ന് ജീവാത്മാക്കള് ഉത്കൃഷ്ടമായ ശക്തി, പിന്നെ ആരാണ്? ഭൗതിക പ്രകൃതി താഴ്ന്നതരം ശക്തിയാണ് പറയുന്നത്. ഇതെല്ലാതും ഈ ശക്തികൾ എപ്പോഴും ആരുടെ അധീനത്തിലാണ് നിൽക്കുന്നത്? ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഈ രണ്ടും പ്രവർത്തിക്കുന്നത്. ഇതിന് സ്വന്തമായിട്ടൊരു നിലനിൽപ്പ് ഇല്ല, സ്വതന്ത്രമായൊരു നിലനിൽപ്പില്ല. ഭഗവാന്റെ ഇതിനനുസരിച്ച് തന്നെയാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ ജീവാത്മാക്കളായാലും ഭൗതിക പ്രകൃതി ആയാലും പ്രവർത്തിക്കുന്നത്. ജീവാത്മാക്കളും ഭൗതിക പ്രകൃതിയും പ്രവർത്തിക്കുന്നത് ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ മാത്രമാണ് ഇതിന്റെ രണ്ടിന്റെയും നിയന്താവ്. ഇതിനെ രണ്ടിനെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ജീവാത്മാക്കളുണ്ട് രണ്ടു തരം ശക്തികള്, അധമ ശക്തിയും ഒരു ഉത്കൃഷ്ട ശക്തിയും. ഉത്കൃഷ്ട ശക്തി ജീവാത്മാവ്, അധമമായിട്ടുള്ള ശക്തി ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയിലെ ഘടകങ്ങള് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യഹങ്കാരം. ഇതാണ് ഈ രണ്ട് ശക്തികളും ആരുടെയാണ്? ഭഗവാന്റെ തന്നെയാണ് എന്ന് ഇതിൽ നമുക്ക് പറഞ്ഞു തരാണ്. ഇനി അടുത്തത് പറഞ്ഞതോ, മത്ത പലതരം ഞാന്യ കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഈ ശ്ലോകത്തിലൂടെ? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സത്യമില്ലെന്നാ പറയുന്നത്. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞ ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സത്യമില്ല. മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ. എങ്ങനെയാണ് ഇതിവിടെയുള്ള എല്ലാത്തിനെയും ഭഗവാൻ ഇണക്കി കോർത്തിരിക്കുന്നത് പറയാണ്. എങ്ങനെയാണ്? മുത്തുകൾ നൂലിന്മേൽ ഇണക്കി കോർത്ത് വെച്ചിരിക്കുന്ന പോലെയാണ് എല്ലാത്തിനെയും ഭഗവാൻ ഇണക്കി കോർത്ത് വെച്ചിരിക്കുന്നത്. കാരണം ആ നൂലിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഈ മുത്തുകൾ മുഴുവൻ ഒരേ രീതിയിൽ നമുക്ക് ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ നൂലുള്ളത് കൊണ്ടാണ് ഇരിക്കുന്നത്, അല്ലെ? ആ നൂലില്ലെങ്കിൽ ആ മുത്തുകൾ പല സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്ന ഭിന്നായിട്ട് പോകും. അതേപോലെ അപ്പൊ ഭഗവാൻ പറയണേ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ നൂല് കാണാൻ സാധിക്കുന്നില്ല, പക്ഷെ അതെല്ലാതും ആ ഒരു ഓർഡറിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു നൂലുള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തില് കണ്ണ്, നമ്മളുടെ അവയവങ്ങള്, ഇന്ദ്രിയങ്ങൾ ഉണ്ട്, അല്ലെ? നമ്മളെ കണ്ണിന് മറ്റുള്ള ഒരു ഇന്ദ്രിയത്തിനും കണ്ണിനെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ആ കണ്ണുള്ള കാരണം കൊണ്ടാണ് മറ്റുള്ള ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ നടന്നു പോകുമ്പോ വഴിയിൽ ഒരു കുഴി ഉണ്ടെങ്കിൽ ആ കുഴി ഉണ്ടെന്ന് നമുക്ക് കാലിന് മനസ്സിലാക്കി കൊടുക്കുന്നത് ആരാണ്? കണ്ണാണ്. കണ്ണുകൊണ്ട് ആ കുഴി കാണുമ്പോഴാണ് നമ്മൾ കാല് എന്ത് ചെയ്യുന്നത്? മാറിപ്പോകുന്നത്. ഇപ്പൊ ഒരു വസ്തു ഒരുത്തിൽ ഇരിക്കുമ്പോൾ അത് നമുക്ക് സ്പർശിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? കണ്ണുകൊണ്ട് അത് കണ്ട കാരണം കൊണ്ടാണ്. അപ്പോഴാണ് നമ്മൾ ആ വസ്തുവിനെ പോയിട്ട് എടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? കണ്ണിന്റെ ത്രൂ ആണ്. അപ്പൊ നമ്മുടെ ശരീരത്തില് കണ്ണുണ്ടെങ്കിലും ആ കണ്ണിനെ മറ്റുള്ള ഇന്ദ്രിയങ്ങൾക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അവരൊക്കെ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഈ കണ്ണിന്റെ സഹായത്തോടെയാണ്. അതേപോലെ തന്നെയാണ് ഭഗവാനും നമുക്ക് ആർക്കും കാണാൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാനാണ് നമ്മളെ ഓരോ പ്രവർത്തികളും ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനിലൂടെയാണ് നടക്കുന്നത്. അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശിശൂര്യയോഃ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ
ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ എന്താ ഭഗവാൻ ഇവിടെ പറയണത്? ഇനി ഭഗവാൻ പറയണത് ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ എങ്ങനെ കാണാൻ സാധിക്കുന്നു എന്ന് പറയണം അല്ലെ. ഈ ഭൗതിക ലോകത്തില് ഭഗവാന്റെ ശക്തി ലോകത്തിലെങ്ങും എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്? ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ആരാണ്? ഭഗവാനാണെന്ന് പറയാണ്. അപ്പൊ ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ഞാനാകുന്നു. ഇതൊക്കെ ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ജലത്തിന്റെ രസം, ഇപ്പൊ നമുക്ക് കടലിലെ വെള്ളം ഉപ്പ് രസമാണ്, ആ വെള്ളം നമുക്ക് കുടിക്കാൻ തോന്നോ? ഇല്ല. പക്ഷെ നമുക്ക് ആ ഒരു എന്താ പറയാ, ആ ജലത്തിന്റെ ആ ഒരു ക്രിയാത്മകത്വം, ആ ഒരു രസമാണ് നമുക്ക് ആ ശുദ്ധജലത്തിന്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ആ വെള്ളത്തിനോട് നമുക്ക് പ്രിയം വരുന്നത്. ആ ഒരു രസം എന്താണ്? അത് ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതാണ് ആ ഒരു പ്രണവം, ഓംകാരം എന്ന് പറഞ്ഞാൽ അത്. പിന്നെ അതുപോലെ തന്നെ ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷവും ആരെ സൂചിപ്പിക്കാണ്? ഇതെല്ലാം ഭഗവാനാണെന്നാണ് പറയുന്നത്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർ ബുദ്ധിമതാമസ്മി എന്നാണ്. ബുദ്ധിമതാമസ്മി തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. ഇനി എന്താ പറയണത്? ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ചലിക്കുന്നതും ചലിക്കാത്തതും ആയിട്ടുള്ള സർവ്വചരാചരങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ് അല്ലെ. പക്ഷികളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, എല്ലാ ജീവികളും ജീവജാലങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാത്തിന്റെയും ആദി ബീജം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്കറിയാം 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഇവയ്ക്കെല്ലാം ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണെന്ന് പറയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. ആ ഭഗവാൻ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും അതുപോലെ തന്നെ ശക്തിയും തേജസ്സികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയണം. ഭഗവാൻ ഒരു മഹാവൃക്ഷത്തെ പോലെയാണ്. എല്ലാവർക്കും ആദിബീജം പ്രദാനം ചെയ്ത ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോ ഈ ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ്. അതേപോലെ തന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നിത്യാനം ചേതനാനം ഏകോ ബഹൂനാം യോ വിദധാതി കാമ എന്ന് പറയുന്നത്. നിത്യനിൽ വെച്ചിട്ട് നിത്യനാണ് ഭഗവാൻ. അതുപോലെ തന്നെ സർവ്വ ജീവാത്മാക്കളിൽ വെച്ച് അങ്ങനെ ഏറ്റവും ഉത്കൃഷ്ടനുമാണ് ആര്? ഭഗവാനാണെന്ന് പറയുന്നു. എല്ലാവരെയും പരിപാലിക്കുന്നതും എല്ലാത്തിനും നിലനിർത്തുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് പറയാം. ബുദ്ധി ഇല്ലെങ്കിൽ ആർക്കും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ ബുദ്ധിക്ക് കാരണമാകുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ അറിയാനായിട്ട് ആർക്കേ സാധിക്കുള്ളൂ? ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ബുദ്ധി ഇല്ലാത്തവർക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല. ആ ബുദ്ധി ആരാണ്? ഭഗവാൻ എന്ന് പറയുന്നു. യേ ചൈവ സാത്വികാ ഭാവ രാജസാസ്താസ്മസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നതോഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഈ സാത്വികങ്ങളായിട്ടുള്ള 3 ഗുണങ്ങൾ നമുക്കറിയാലേ. സാത്വികം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ എല്ലാത്തിന്റെയും അവസ്ഥകളും ആരുടെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്? ഭഗവാന്റെ ശക്തിയുടെ തന്നെ ബഹിസ്ഫുരണങ്ങളാണെന്ന് പറയാം. പക്ഷെ എന്താണ്? ഇതെല്ലാം ഒന്നും ഭഗവാന് അധീനനല്ല. ഈ 3 ഗുണങ്ങളും ഭഗവാൻ അധീനനല്ല. ഇതിന് ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല ഭഗവാൻ, മറിച്ച് അവയെല്ലാം ആരിൽ നിലകൊള്ളുന്നതാണ്? ഭഗവാനിൽ നിലകൊള്ളുന്നതാണ്. ഭഗവാൻ നിർഗുണനാണെന്ന് പറയാം. കാരണം ഈ 3 ഗുണങ്ങളും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇതിലൊന്നും അധീനനല്ല. ഭഗവാൻ നിർഗുണനാണ്. ഈ ഗുണങ്ങളെല്ലാം ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണെങ്കിലും ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നൂടെ? ഭഗവാനെ ബാധിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾക്ക് അനുസൃതമായാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ഈ ത്രിഗുണങ്ങള് ഭഗവാനിൽ നിന്നാണ് വന്നതെങ്കിലും ഭഗവാൻ ഒരിക്കലും ഇതിന് അധീനനല്ല. ഭഗവാൻ നിർഗുണനായത് കൊണ്ട് തന്നെ ഭഗവാനിൽ നിന്നുളവായതാണ് ഇതെങ്കിലും ഇതിനൊന്നും ഭഗവാൻ
അധീനനല്ല. ഇപ്പൊ നമുക്ക് എന്താ പറയണത്, ഒരു രാജ്യത്തിലൊരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിയമം ആർക്ക് ബാധകാവില്ല? രാജാവിന് ബാധകാവില്ല. അതേപോലെ തന്നെ ഭഗവാനിൽ നിന്നാണ് ഈ ഗുണങ്ങളെല്ലാം വന്നിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ നിർഗുണനാണ്. ഇത് ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുക. ദൈവീ ഹേഷ്യ ഗുണമയീ മമ മായാതുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമുള്ള കാര്യമല്ല എന്നാ പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ത്രിഗുണങ്ങള്, ആ 3 ത്രിഗുണങ്ങൾ അടങ്ങിയ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എങ്ങനെയുള്ളവർക്ക് സാധിക്കുള്ളൂ? ഭഗവാനായിട്ട് സ്വയം സമർപ്പിച്ചവർക്ക്, ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ചവർക്ക് മാത്രമേ അത് നിഷ്പ്രയാസം സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ ശക്തികൾ ഉണ്ടല്ലേ, ഭഗവാന്റെ ശക്തികൾ നമുക്ക് പറയാം ഏതാണ്? ഭഗവാന് എണ്ണമറ്റ ശക്തികൾ ഭഗവാനുണ്ട്. ഈ ഭൗതിക പ്രകൃതിയും ആത്മീയ പ്രകൃതിയും പരമപുരുഷനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇതെന്താണ്? ഇത് രണ്ടും ശാശ്വതങ്ങളായിട്ടുള്ളതാണ്. ഭൗതിക പ്രകൃതി ആയാലും ആത്മീയ പ്രകൃതി ആയാലും അതെങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ളതാണ്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഒരു അധമ ശക്തിയാണെങ്കിലും അതിന്റെ പിടിത്തത്തിൽ നിന്ന് വിട്ടുപോരാനായിട്ട് എന്താണ്? വളരെ പ്രയാസമാണ് ശരിക്കും. ഈ ഭൗതിക ശക്തിയെ നയിക്കുന്നത് ജീവാത്മാവിനെ അതിജീവിക്കാനാവാത്ത ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ്, ദിവ്യബന്ധം കൊണ്ടും ഈശ്വരാച്ചിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടും അധമമായ ഭൗതിക പ്രകൃതിയെ ഇവിടെ ദിവ്യ പ്രകൃതിയായിട്ടാണ് നിർവചിക്കുക. അപ്പൊ നമുക്കറിയാം, ഈ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുന്നത് വരെ ജീവാത്മാവ് എങ്ങനെയാണ്? പരിശുദ്ധനാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയോടൊക്കെ ചേരുമ്പോൾ ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്? മാലിന്യം സംഭവിച്ച് ജീവാത്മാവ് തന്റെ സ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നു. അതുകൊണ്ടാണ് പിന്നെ അതെന്ത് ചെയ്യണത്? ഈ ഭൗതിക പ്രകൃതിക്ക് അടിമപ്പെട്ട് ആ ഏത് ഗുണമാണോ കൂടുതൽ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്കും കടക്കുന്നത്. ഈ ഭൗതിക പ്രകൃതിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാനെ സ്വയം സമർപ്പിച്ചവർക്ക് മാത്രമേ അത് എളുപ്പത്തിൽ സാധിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടി വരുന്നത്? ഭഗവാന് സ്വയം സമർപ്പിക്കണമെങ്കിൽ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാകണം. ഭഗവാനെ കുറിച്ച് മനസ്സിലാകണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണം? ഒരു ഗുരുവിന്റെ സഹായം വേണം. ഒരു ഗുരുവിലൂടെ, വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിലൂടെ, അല്ലെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഒരു ആചാര്യനിലൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? ഈ ഇതിനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയുന്ന ആ പ്രവർത്തികൾ ആർക്കും മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ? ഗുരുവിന് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയുടെ സഹായമില്ലാതെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഭക്തിപൂർവ്വം ഭഗവത് സേവനങ്ങൾ ചെയ്യുക, കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ നമുക്കിത് സാധിക്കുള്ളൂ. ഇതിന് നമുക്ക് ആരുടെ ഒരു ഗൈഡൻസ് ആവശ്യമാണ്? ഒരു ഗുരുവിന്റെ ഗൈഡൻസ് നമുക്ക് ആവശ്യമാണ്. അതില് ബ്രഹ്മാവും വിഷ്ണു ശിവൻ, ഇവര് 3 പേര് പറയുന്നതില് ബ്രഹ്മാവും ശിവനും ആരാണ്? ഇവര് 2 പേരും മായയ്ക്ക് അധീനരാണ്. വിഷ്ണു മാത്രമാണ് മായയ്ക്ക് അധിപതിയായിട്ടുള്ളത്. അപ്പൊ ബ്രഹ്മാവും ശിവനും ഇവര് 3 പേരും ഒപ്പത്തിലല്ലാത്തതിന്റെ കാരണം എന്താ പറഞ്ഞ? ബ്രഹ്മാവിനും ശിവനും എന്താണ്? ഇവര് മായയ്ക്ക് എന്താ പറയാ, മായയ്ക്ക് അധീനരാണ് ഇവര് 2 പേരും. പക്ഷെ വിഷ്ണു മാത്രമാണ് ഇതിന്റെ അധിപതിയായിട്ടുള്ളത്. അതുകൊണ്ടാണ് വിഷ്ണുവിനെ നമ്മൾ എന്ന് പറയുന്നത് മുകുന്ദൻ. മുക്തി നൽകാനായിട്ട് ആർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുന്നുള്ളൂ. ഭഗവാനെ നമ്മള് മുകുന്ദൻ എന്ന് പറയുന്നു. പക്ഷെ ഇവര് 2 പേരും അത് സാധിക്കില്ല. ഭഗവാന് മാത്രമേ എന്ത് നൽകാൻ സാധിക്കുള്ളൂ? മുക്തി നൽകാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി ഭഗവാനെ ഭജിക്കാൻ ആഗ്രഹിക്കുന്ന 4 കൂട്ടരെ പറ്റിയും ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ പറ്റിയാണ് പറയുന്നത്. ഒന്ന്, നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായ
എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ആരൊക്കെ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്? ഒന്ന് മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരവാദികളും ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഫസ്റ്റത് പറയണത് മൂഢന്മാർ, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണം ആരാ പറയണത്? കഴുത. അപ്പൊ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കുന്ന, ഭഗവാന് സമർപ്പിക്കാൻ തയ്യാറല്ലാത്തവരാരാണ്? മൂഢന്മാരാണ്. അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണം എന്താണ്? കഴുതയാണ് ഉദാഹരണം. പിന്നെ അടുത്തത് നരാധമന്മാർ, നരന്മാരിലെ അധമന്മാരായിട്ടുള്ളവര്. നരൻ എന്നാൽ എന്താണ്? മനുഷ്യൻ എന്നാണ് അർത്ഥമാക്കുന്നത്. അധമൻ എന്നാൽ ഏറെ താണവനാണ്. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർ പോലും മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പൊ നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്നാൽ ഏറെ താണവൻ. അപ്പൊ ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും എന്ത് ചെയ്യാൻ സാധിക്കാണ്? മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യമായിക്കോട്ടെ, ഈ നരാധമന്മാർ എന്തിനു സമ്മതിക്കുന്നില്ല? ഇത് കേൾക്കാനും അറിയാനും അവര് ആഗ്രഹിക്കുന്നില്ല, അവര് സമ്മതിക്കുന്നില്ല. ആര്? ഈ നരാധമന്മാര്. പിന്നെ വന്നിട്ട് ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാലോ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ആര്? ഈ ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. മായികമായിട്ടുള്ള ഭൗതികത ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മൂന്നാമത്തെ വിഭാഗം ദുഷ്കൃതികള്. അതെങ്ങനെയാണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് അവർ. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിച്ചിട്ടുള്ള ഒരു ജ്ഞാനമെല്ലാം എന്താണ്? അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് അവര് ഭഗവാനെ അനുസരിക്കൊന്നും ചെയ്യുന്നില്ല. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയും ചെയ്യും. അതിന് എക്സാമ്പിള് തത്വചിന്തകന്മാര്, കവികള്, പിന്നെ സാഹിത്യകാരന്മാര്, ശാസ്ത്രജ്ഞന്മാരൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഈ ദുഷ്കൃതികൾക്ക് എക്സാമ്പിൾ ആണ്. ലാസ്റ്റ് വന്നിട്ട് ആസുര സ്വഭാവികള് അഥവാ ആസുരം ഭാവമാശ്രിതർ, അവര് നാലാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും നാസ്തികരാണ്. ഈ നാലാമത്തെ വിഭാഗത്തിലുള്ളവര് ആസുര സ്വഭാവികള്. ഇവരെന്താണ്? ഇവര് ഭഗവാനെ നിന്ദിക്കുക എന്നതാണ് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി എടുത്തവരായിരിക്കും ആര്? ഈ ആസുര സ്വഭാവികള്. ഭഗവാൻ ഒരിക്കലും ഭൗതിക ലോകത്തിൽ അവതരിക്കാൻ സാധ്യതയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ആര്? ഈ ആസുര സ്വഭാവികള്. അപ്പൊ 4 കൂട്ടരാണ് പറയുന്നത്. അതൊക്കെയാണ് മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, ആസുര സ്വഭാവികള്. ഇവര് ഭഗവാനെ ഭജിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടര്. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ആരൊക്കെയാണ്? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ആരൊക്കെയാ? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഇവര് 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്നത്. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ഏതാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന. ആരൊക്കെയാ? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. അതായത് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവര്. ഭഗവാനെ ആരാധിക്കുന്നത്. എന്തുകൊണ്ടാണ്? ദുഃഖിതനായിക്കോട്ടെ, അർത്ഥാർത്ഥിയായിക്കോട്ടെ, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇവരെല്ലാം പല കാര്യങ്ങൾ കൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്യുന്നവരാണ്. പക്ഷെ ഇവര് യഥാർത്ഥത്തിൽ ആരല്ല? ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ ഇവര് ഈ ഭഗവാനെ ആരാധിക്കുന്നതിന് പിന്നിൽ എന്തുണ്ടാവും? ഒരു പ്രത്യേക ഉദ്ദേശം ഉണ്ടാവും അവർക്ക്. എന്തെങ്കിലും ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് അവരെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിലാഷങ്ങളോ നടക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഈ പറഞ്ഞ 4 കൂട്ടർ. ദുഃഖിതനായാലും ധനകാംക്ഷി ആയാലും പറയുമ്പോ തന്നെ നമുക്കറിയാലോ, ദുഃഖിതൻ നമ്മൾ ആ ദുഃഖം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കുന്നത്. ധനകാംക്ഷി, നമുക്ക് ധനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാൻ ആഗ്രഹിക്കുന്നവര്. ജിജ്ഞാസു, എന്തെങ്കിലും ഒരു അറിയാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കൊണ്ട് നമ്മൾ ഭഗവാൻ ആഗ്രഹിക്കുന്ന ജ്ഞാനി, അറിവ് നേടിയ വ്യക്തി. ഈ 4 വ്യക്തികളാണ് എന്ത് പറയണത്? ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടര്. അപ്പൊ അവര് ശുദ്ധഭക്തന്മാരല്ല. ശുദ്ധഭക്തന്മാർ എപ്പോഴും എങ്ങനെയായിരിക്കും? ഒരു ഉദ്ദേശവും ഇല്ലാതെ ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ചവരാണ് ശുദ്ധഭക്തന്മാർ. പക്ഷെ ഇവർക്ക് എന്താണ്? ഇവർക്ക് ഇവരുടേതായ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാണ്? ഭഗവാനെ ആരാധിക്കുന്നവരാണ്. പക്ഷെ ഇവരുടെ എന്താണ് പറയുന്നത്?
ഭക്തിയുടെ സേവനത്തിന് പുറമെ കുറെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഇവർക്ക് പിന്നീട് ഇവർ ഈ പ്രവർത്തികൾ ചെയ്ത് അവർക്ക് എന്തിലെത്താൻ സാധിക്കും? ഈ സത്സംഗവും പരിശുദ്ധ ഭക്തന്മാരുടെ സംഘമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് ഇവർക്ക് ഇതിലേക്ക് വരാനായിട്ട് പറ്റുന്നവരായിരിക്കും ഇവര്. ശരിക്കും ആ ഒരു ഭക്തി എന്ന് പറയുന്നത് നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കും? ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം അന്യാഭിലാഷിതാ ശൂന്യം ജ്ഞാന കർമാധീനാവൃതം ആനുകൂല്യേന കൃഷ്ണാനോ ശീലനം ഭക്തി ഉത്തമ എന്ന് പറയുന്നത്. അതായത് കാമ്യകർമ്മങ്ങളുടെയോ തത്വജ്ഞാനത്തിലൂടെയോ ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹം കൂടാതെ അനുകൂല ഭാവേന കൃഷ്ണനെ ദിവ്യപ്രേമത്തോടെ സേവിക്കണം. ഇതാണ് ഉത്തമ ഭക്തി. അപ്പൊ ഭഗവാന് അനുകൂലമായിക്കൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സേവകൾ ചെയ്യേണ്ടത്. അതിനെയാണ് നമ്മൾ ഉത്തമ ഭക്തി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ 4 കൂട്ടര് അവരുടെ കാര്യം നടക്കാൻ, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കുന്നവരാണ്. പക്ഷെ ഇവർക്ക് എന്താണ്? ഇവർക്ക് ഒരു നല്ലൊരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തന്മാരായിട്ട് ഒരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്തിലേക്ക് പോകാൻ സാധിക്കും? പരിശുദ്ധി നേടി പരമഭക്തന്മാരാകാനായിട്ട് ഇവർക്ക് സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതിന് എക്സാമ്പിൾ പറയുകയാണ് ഈ 4 കൂട്ടര് ആരൊക്കെയാണ്? ധനകാംക്ഷി, ദുഃഖിതൻ, ജ്ഞാനി, പിന്നെ ആരാണ് അവരുടെ കൂടി പറഞ്ഞല്ല? അർത്ഥോ ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി, പിന്നെ ജിജ്ഞാസു. ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. അപ്പൊ ഇതിലെ ഫസ്റ്റത്തെ എക്സാമ്പിള് ദുഃഖിതനെ കുറിച്ച് പറയാണ്. ആദ്യത്തെ 2 പിക്ചർ കണ്ടില്ലറിയാം. ഒന്നാമത്തെ ഗജേന്ദ്രനാണ്. ഗജേന്ദ്രൻ എന്ന് വെച്ചാൽ ആനകളുടെ തലവനാണ്. ഈ ഗജേന്ദ്രനെ ഒരു തടാകത്തിൽ മുതല പിടിച്ചപ്പോ ആ മുതലയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗജേന്ദ്രൻ ആരെ വിളിക്കാണ്? ഭഗവാനെ വിളിക്കാണ്. അങ്ങനെ ഭഗവാൻ വന്നിട്ട് രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. ആ ദുഃഖത്തിലാണ് ആരെ വിളിക്കുന്നത്? ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഗജേന്ദ്രൻ ആർക്ക് എക്സാമ്പിൾ ആണ്? ദുഃഖിതൻ എക്സാമ്പിൾ ആണ് ആര്? ഗജേന്ദ്രൻ. അതുപോലെ തന്നെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദിയെ രക്ഷിക്കാനായിട്ട് സ്വന്തം ഭർത്താക്കന്മാർ 5 പാണ്ഡവരുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും രക്ഷിക്കാൻ സാധിക്കാതെ വന്നപ്പോ ആ ലാസ്റ്റ് മൊമെന്റിലാണ് ആരെ വിളിക്കുന്നത്? ഭഗവാനെ വിളിക്കുന്നത്. ദ്രൗപദി. അപ്പൊ അതും ആർക്ക് എക്സാമ്പിൾ ആണ്? ദുഃഖിതർക്ക് എക്സാമ്പിൾ ആണ്. അപ്പൊ 2 കൂട്ടരും ഭഗവാനെ വിളിക്കുന്നത് എന്തിനാണ്? അവരുടെ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ടൈമിൽ ഭഗവാനെ വിളിക്കുന്നത്. ഇവര് അപ്പൊ ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ ആരാണ്? ഇവർക്ക് പക്ഷെ പെട്ടെന്ന് അതിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നവരാണ്. പിന്നെ താഴെ കാണുന്ന പിക്ചർ നോക്കാം. ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ആര്? ഈ ആരാണ്? ധ്രുവ മഹാരാജാവ്. എന്താണ് ചെയ്യണത്? അച്ഛന്റെ മടിയിൽ ഇരിക്കാനായിട്ട് പോയപ്പോ 2ാം അമ്മ എന്താ ചീത്ത പറഞ്ഞ് വിലക്കും. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് എന്താ ചെയ്യണത്? ധ്രുവൻ ഭഗവാനെ ആരാധിക്കാണ്. എന്തിനാണ് ആരാധിക്കുന്നത്? അച്ഛനേക്കാളും കൂടുതൽ സ്വത്തുണ്ടാവണം. കാരണം അച്ഛന്റെ മടിയിലിരിക്കാൻ സമ്മതിക്കാത്ത എന്താണ്? തന്റെ അമ്മയ്ക്ക് അതിനുള്ള ശേഷി ഇല്ലാത്തത് കൊണ്ടാണ് 2ാം അമ്മ സമ്മതിക്കാഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടി എന്താ ചെയ്യുന്നത്? ആ കുട്ടി ഭഗവാനെ ആരാധിക്കാണ്. ആ കുട്ടിയുടെ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉള്ളിലെ ആഗ്രഹം എന്താണ്? വലിയ പാഴാവാൻ വേണ്ടിയിട്ടായിരിക്കും. കുട്ടിയാണെങ്കിലും ആ ഒരു രീതിയിൽ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് എന്തിന് ഉദാഹരണം പറയാണ്? ധനകാംക്ഷിക്ക്. പിന്നെ അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രന്റെ കൂടെ കാണുന്ന സുഗ്രീവൻ രാജ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് സുഗ്രീവനും ശ്രീരാമചന്ദ്രനായിട്ട് എന്ത് ചെയ്യുന്നത്? സാഖ്യം കൂടുന്നത്. അതും ധനകാംക്ഷിക്ക് ഉദാഹരണമാണ്. പിന്നെ വന്നിട്ട് മുകളിലെ പിക്ചർ ജ്ഞാനി. ഭഗവാൻ കാണുന്നില്ല. ഭഗവാൻ അത് ജ്ഞാനിക്ക് ഉദാഹരണമാണ്. സുഖദേവ മഹർഷി 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിലിരുന്നത്. കാരണം ആ ഒരു ജ്ഞാനം നേടിയത് കൊണ്ട്, ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാൽ മായ പിടിപെടുന്ന് മനസ്സിലാക്കിയത് കൊണ്ട് എന്തിന് തയ്യാറല്ല? അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരാനായിട്ട് സമ്മതിച്ചില്ല. ലാസ്റ്റ് ഭഗവാൻ വന്നിട്ടാണ് പറയുന്നത് നിന്നെ മായ പിടിക്കില്ല എന്ന് പറയുമ്പോഴാണ് സുഖദേവ മഹർഷി പുറത്തേക്ക് വരുന്നത്. 16ാമത്തെ വയസ്സിലാണ്, 16 വർഷം കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അതാണ് എന്തിന് ഉദാഹരണം? ജ്ഞാനിക്ക് ഉദാഹരണം പറയണത്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ ജിജ്ഞാസു. പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം കൊണ്ട് എന്താ പറഞ്ഞ ഭാഗവതം ശ്രവിക്കാനായിട്ട് ആ ഒരു ജിജ്ഞാസുവിന് ഉദാഹരണമാണ് പരീക്ഷിത് മഹാരാജു. പിന്നെ താഴെ കാണുന്ന നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും എന്താണ്? ഈ ഭാഗവതം ശ്രവിക്കാനായിട്ടിരിക്കുന്നത്. ആ ഒരു അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണത്
പ്രാപിപ്പിക്കുന്നു. അപ്പൊ ഇതാണ് ഈ 4 കൂട്ടര്. ഈ 4 കൂട്ടര് പക്ഷെ എന്തല്ല, ശുദ്ധ ഭക്തന്മാരല്ല, പരിശുദ്ധ ഭക്തരല്ല. പക്ഷെ ഭക്തന്മാരുടെ സഹവാസം കൊണ്ട് ഇവർക്ക് എന്തിനു ഉയരാൻ സാധിക്കും? പരിശുദ്ധതയിലേക്ക് ഉയരാനായിട്ട് ഇവർക്ക് സാധിക്കും. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാമാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനത്തോടുള്ള ആ ഒരു വ്യക്തി സർവജ്ഞനാണെന്ന് പറയാം. കാരണങ്ങൾക്കും കാരണഭൂതനും പിന്നെ സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തി എന്ത് ചെയ്യാണ്? ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്രകാരമുള്ള മഹാത്മാക്കള് വളരെ വിരളമായിരിക്കും. നമുക്കറിയാം കുറെ നമ്മൾ പറഞ്ഞില്ലേ, കുറെ പേര് പൂർണ്ണത നേടാൻ ശ്രമിച്ചേക്കാം, പക്ഷെ വളരെ കുറവും പേർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇത് അറിയുന്നത് എങ്ങനെയാണ്? അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് ആ ഒരു വ്യക്തി എന്ത് കിട്ടുന്നത്? സർവജ്ഞനാകുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടുന്നത് കുറെ ജന്മങ്ങൾക്കും മരണങ്ങൾക്കും ശേഷമായിരിക്കും. എങ്ങനെയാണ് ആ ജ്ഞാനം നേടുന്നത്? സർവ കാരണങ്ങൾക്കും കാരണഭൂതനും അതേപോലെ തന്നെ സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്തിനെ ശരണം പ്രാപിക്കുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അപ്രകാരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളവുമായിരിക്കും. ഇങ്ങനെയുള്ള മഹാത്മാക്കൾ എന്താണ്? വളരെ കുറവുമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കാമസ്തൈസൈ ഹൃതജ്ഞാനാം പ്രപദ്യന്തേ ദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതിക അഭിലാഷങ്ങളോട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, അതുകൊണ്ടുള്ള ഒരു ജ്ഞാനം അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരെയാണ് ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നവർ ആരാണ്? ഭൗതികമായിട്ടുള്ള നമ്മൾ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ദേവന്മാരെ ആരാധിക്കുന്നു. അതെങ്ങനെയാണ് ആരാധിക്കുന്നത്? അവര് അവരുടേതായ രീതിയിൽ കുറെ നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് അതനുസരിച്ചാണ് അവര് ചെയ്യുന്നത്. എന്ത് ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഭഗവാനെ ശരണം ഭക്തന്മാര് ഭഗവാനെ ആരാധിക്കുന്നു. പക്ഷെ അല്ലാത്തവര്, ഈ ഭൗതികമായിട്ടുള്ള ഈ മാലിന്യങ്ങളിൽ വന്നു പെട്ടിരിക്കുന്നവര്, ആ മാലിന്യം പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാത്തിടത്തോളം കാലം അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനും ആരാധിക്കുന്നതിനും പകരം അവര് ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ദേവന്മാരെ ആരാധിച്ചാലുള്ള ഒരു പ്രോബ്ലം എന്താണ്? നമ്മൾ പറഞ്ഞു, ഭൗതിക ലോകത്തിലാണ് ആരുള്ളത്? ഈ ദേവന്മാരെല്ലാവരും ഉള്ളത്. അപ്പൊ അവർക്ക് നൽകാൻ പറ്റുന്ന അനുഗ്രഹങ്ങൾക്ക് എന്തുണ്ട്? ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ആഗ്രഹിക്കുന്ന ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ തരാൻ പറ്റുന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് തരാൻ ആർക്ക് സാധിക്കുന്നില്ല? ഈ ദേവന്മാർക്ക് സാധിക്കുന്നില്ല. പിന്നെ ഭഗവാന്റെ തന്നെ അംശമാണ് ആര്? ദേവന്മാരെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ദേവന്മാർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ ആരുടെ പെർമിഷൻ ആവശ്യമാണ്? കാരണം ഇവര് സ്വതന്ത്രരല്ല. നമ്മളിപ്പോ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലേ, ദേവന്മാരായാലും ആരും എന്തല്ല, ഇവരാരും സ്വതന്ത്രരല്ല. സ്വതന്ത്രമായിട്ട് ഇവർക്ക് ആർക്കും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാവരും ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ കൺട്രോളിലാണ്. അപ്പൊ നമ്മൾ ദേവന്മാരെ ആരാധിച്ചാലും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഈ ദേവന്മാർ ആരോട് ചെന്ന് പറയണം? ഭഗവാന്റെ അടുത്ത് ചെന്ന് പറയണം. ഭഗവാൻ പെർമിഷൻ കൊടുത്താൽ മാത്രമേ ദേവന്മാർക്ക് അത് നമുക്ക് അലോട്ട് ചെയ്യാനായിട്ട്, നമുക്ക് തരാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭൗതികമായിട്ടുള്ള ഈ അഭിലാഷങ്ങൾ അപഹരിക്കപ്പെട്ട ജ്ഞാനം ഉള്ള എല്ലാവരും എന്താ ചെയ്യാണ്? ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതിന് അവര് അവരുടേതായ രീതിയിൽ കുറെ നിയമങ്ങളും നിബന്ധനകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിനനുസരിച്ച് അവരെന്ത് ചെയ്യാണ്? ദേവന്മാരെ ആരാധിക്കുന്നു. ഇപ്പൊ സത്വഗുണത്തിലുള്ളവര്, രജോ ഗുണത്തിലുള്ളവര്, തമോ ഗുണത്തിലുള്ളവര്, 3 കാറ്റഗറിയിലുള്ളവരുണ്ടാവും. ഇവർ ഓരോരുത്തരും അവരുടെ ഏത് ഗുണാണോ മുന്നിൽ നിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അവർ ആരാധന ചെയ്യുന്നത്. അത് നമുക്ക് ആ ഒരു അധ്യായമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അന്തവത്തു ഫലം തേഷാം തത്ഭവത്യൽപമേതസാം ദേവാൻ ദേവായജോ യാന്തി മത്ഭക്തായാന്തി മാമപി. ഇനി എന്താ ഭഗവാൻ ഇതിൽ പറയുന്നത്? ഈ ഒരു ശ്ലോകത്തിൽ പറയുമ്പോ നമുക്ക് തോന്നും
ഇതെന്താ ഇങ്ങനെ പറയണെന്ന്. ഭഗവാൻ എന്താ പറയണത്? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലമോ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ പ്രവർത്തിക്കുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ ഭഗവാന്റെ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നവരെന്നാണ് ഇതിൽ പറയുന്നത് അല്ലെ. ഭഗവാൻ പറയുന്നത് എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്, വിഡ്ഢികളാണ്. അപ്പൊ അവരിൽ നിന്ന് കിട്ടുന്ന ഫലവും എങ്ങനെ തന്നെ ആയിരിക്കും? അതും ക്ഷണികമായിരിക്കും, അതും സ്ഥിരമായിട്ടുള്ളതായിരിക്കുന്നില്ല. എന്നാലോ ഈ ഭഗവാനെ ആരാധിച്ച് ഭഗവാനെ പൂജിക്കുന്നവർക്കാണെങ്കിലോ അവർക്ക് ശാശ്വതമായിട്ടുള്ളതാണ് കിട്ടുന്നത്. കാരണം ഭഗവാൻ ശാശ്വതനാണ്, ഭഗവാൻ നിത്യനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എങ്ങനെയായിരിക്കും? അത് നിത്യമായിട്ടുള്ളതായിരിക്കും. പക്ഷെ ഈ ദേവന്മാർക്കാണെങ്കിലോ അവര് ഭൗതിക ലോകത്തിലാണ് ഉള്ളത്. നമ്മൾ പറഞ്ഞു ഈ 7-14 ലോകത്തില്, ഈ 14 ലോകത്തിന്റെ ഉള്ളിലാണ് ആര് നിൽക്കുന്നത്? ദേവന്മാരെല്ലാവരും ഉള്ളത്. അപ്പൊ അവർക്ക് ജനന മരണങ്ങളുണ്ട്. ഭഗവാന്റെ ഒരു അംശമായതുകൊണ്ട് തന്നെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ആര് പോകുന്നത്? ദേവന്മാര് പോകുന്നതും. ഭഗവാന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളാണ് ഈ ദേവന്മാരെല്ലാവരും. അപ്പൊ ഭഗവാൻ പറയുന്നതനുസരിച്ച്, ഭഗവാന്റെ നിയന്ത്രണത്തിനനുസരിച്ച് ആർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നുള്ളൂ? ഈ ദേവന്മാർക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടം വരെ എത്താൻ സാധിക്കുള്ളൂ? ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അതിന്റെ അപ്പുറത്താണ് എന്ത്? ഭഗവാന്റെ ലോകങ്ങൾ. അപ്പൊ അവിടേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഇത് രണ്ടും വ്യത്യാസമാണ്. ദേവന്മാരുടെ ആരാധനയും ഭഗവാന്റെ ആരാധനയും വ്യത്യാസമാണ്. ഭഗവാൻ ആരാധിച്ചാൽ മാത്രമേ സച്ചിദാനന്ദ അവസ്ഥയിലുള്ള ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലോട്ട് പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടി വരുന്നത്. അപ്പൊ ഭഗവാൻ ആരാധിക്കുക. ഭഗവാൻ എന്താ പറഞ്ഞത്? ഈ ദേവന്മാരെ ആരാധിക്കുന്നത് ആരാണെന്ന് പറയാണ് ഇവിടെ ഈ ശ്ലോകത്തിലെ? മൂഢന്മാരാണെന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായ ദേവന്മാര്, പിന്നെ അതുപോലെ തന്നെ എന്താ പറഞ്ഞ ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് നമ്മൾ പഠിച്ചു. ഇതും എങ്ങനെയാണ് പറഞ്ഞ? ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശിരസും, ക്ഷത്രിയൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ കൈകളും, വൈശ്യർ എന്ന് പറഞ്ഞ അരക്കെട്ടും, ശൂദ്രൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ കാലുകളുമാണെന്ന് പറയാണ്. ഇപ്പൊ ഓരോന്നിന്റെ പ്രവർത്തനം പല രീതിയിലായിരിക്കും. പക്ഷെ ഒരു കാറ്റഗറി ആയിട്ട് പറയുമ്പോ ഫസ്റ്റ് ശിരസ് വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് കൈകൾ വന്നു, പിന്നെ വന്നിട്ട് അരക്കെട്ട് വന്നു, പിന്നെ കാല് വന്നു. അതാണ് ഈ നമ്മളെ ഈ ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് പറയുന്നത്. അപ്പൊ ഇതെല്ലാതും ആരുടെ അംശം തന്നെയാണ്? ഭഗവാന്റെ അംശം തന്നെയാണ്. പക്ഷെ ഇവർക്ക് ശാശ്വതമായിട്ടുള്ള ഒരു വരം കൊടുക്കാൻ ആർക്ക് സാധിക്കുന്നില്ല? ദേവന്മാർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവർക്ക് തന്നെ എന്താണ്? അവർക്ക് തന്നെ മരണമുള്ളവരാണ് ഇവരില്ല. ദേവന്മാരെല്ലാം ജനന മരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നതിനും എന്തുണ്ട്? ഓരോ പരിമിതികളുണ്ട്. അത് ചെയ്യാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ സമ്മതമില്ലാതെ ദേവന്മാർക്കൊന്നും ചെയ്യാനും സാധിക്കുന്നില്ല. എല്ലാവരും ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ കൺട്രോളിൽ തന്നെയാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായാസമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമാജമപ്യം. ഇതിലെന്താ പറഞ്ഞ? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. അപ്പൊ ഭഗവാൻ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഒരിക്കലും ഭഗവാനെ പ്രത്യക്ഷമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ ആര് മറച്ചു വെക്കാണ്? യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാൻ അവരിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികള്, ഒന്ന് അന്തരംഗ ശക്തിയും ഒന്ന് ബഹിരംഗ ശക്തിയും. ഈ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആരാണ്? യോഗമായ അല്ലെങ്കിൽ രാധാറാണിയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി. ഭഗവാന്റെ മഹാമായ അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയാണ് ആര്? ദുർഗാദേവി. നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, ദുർഗാദേവിയാണ് ഭഗവാന്റെ ബഹിരംഗ ശക്തി. ഇതെന്ത് ചെയ്യാണ്? ഈ നമ്മളെ അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ആരെ ദർശിക്കാൻ സാധിക്കുന്നില്ല? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരിൽ നിന്ന് യോഗമായ ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു പിടിക്കുന്നു. അപ്പൊ അജനും അവ്യനുമാണ് ഞാനെന്ന് അതുകൊണ്ട് ആർക്കറിയാൻ സാധിക്കുന്നില്ല? ഈ മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കാതെ പോകുന്നു.
വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഇവിടെ ഭഗവാൻ എന്തിട്ട് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്, എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാതും അറിയാനായിട്ട് എനിക്ക് കഴിയും. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പം ഭഗവാനെ എല്ലാതും അറിയാൻ സാധിക്കില്ല, നമുക്കറിയാം. കാരണം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മാത്രമല്ല, എല്ലാവരിലും ഭഗവാൻ എന്തുണ്ട്, പരമാത്മാ രൂപത്തില് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പിന്നെ ഓർമ്മയുണ്ടോ, 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ്, എന്റെ അതീന്ദ്രിയമായ ശരീരമാണെന്നല്ലേ, അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ എനിക്ക് എന്തില്ല, എനിക്ക് ജനന മരണങ്ങളില്ല. അതുകൊണ്ട് എനിക്ക് ഇന്നലെ നടന്നതും നാളെ നടക്കാൻ പോകുന്നതും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഓർക്കാൻ കഴിയും. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെയും അത് തന്നെ പറയണത്, ഭഗവാൻ എനിക്ക് പറയണതിന്, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. പിന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതനാണ്. നമുക്കറിയാം, എല്ലാ ജീവാത്മാക്കളുടെ ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഭഗവാന് എല്ലാ ജീവാത്മാക്കളും സുപരിചിതനാണ്. പക്ഷെ ജീവാത്മാക്കൾക്ക് അറിയില്ല, ഭഗവാൻ അറിയില്ല. നമ്മളൊരു വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികളെ, ഒരേ കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളെ ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ, ഒരു ജീവാത്മാവും ഒന്ന് പരമാത്മാവും ആണെങ്കിൽ ആ ജീവാത്മാവ് അവിടെ ഇരുന്നിട്ട് എന്താണ്, ആ വൃക്ഷത്തിലെ ഫലങ്ങൾ കഴിച്ചിങ്ങനെ വളരെ ബിസിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ പരമാത്മാവിനൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നോക്കിയാലേ ആരറിയാൻ സാധിക്കുന്നുള്ളൂ, പരമാത്മാവിനെ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ ആ പരമാത്മാവാണെങ്കിലോ ജീവാത്മാവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നോക്കിക്കണ്ടിരിക്കുകയാണ് പരമാത്മാവ്. പക്ഷെ ജീവാത്മാവ് ഒരിക്കൽ പോലും എന്ത് ചെയ്യുന്നില്ല, ഒന്ന് തിരിഞ്ഞ് ആ പരമാത്മാവിനെ നോക്കുന്നില്ല. അതുകൊണ്ട് ജീവാത്മാവിന് ആരറിയാൻ സാധിക്കില്ല, പരമാത്മാവിനെ അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ പരമാത്മാവിനെ ജീവാത്മാവിനെ അറിയാനായിട്ട് സാധിക്കുന്നു. കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മം ചെയ്തിട്ടുള്ളവർ എന്താണ്, അവരുടെ പാപഫലങ്ങള് നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അപ്പൊ ഈ കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ പുണ്യം ചെയ്തു കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറഞ്ഞാൽ, നമ്മളെ പാപ ഫലങ്ങൾ ഇല്ലാണ്ടാക്കിക്കൊണ്ട് നമ്മൾ ആ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന്, ഇത് വേണോ അത് വേണോ എന്നുള്ള ഒരു ദ്വന്ദ്ത്തിൽ നിന്ന് വിമുക്തരായിക്കൊണ്ട് നമുക്ക് ദൃഢനിശ്ചയത്തോടെ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്, നമ്മള് പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യങ്ങളുടെ അനുസരിച്ച് നമ്മുടെ ആ പാപഫലങ്ങളൊക്കെ എന്താണ്, അതൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്, ദൃഢനിശ്ചയത്തോടെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അതായത് അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് ഉയരാൻ അർഹതയുള്ളവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെയാണ് പറയാ, അപ്പൊ ഈ പറഞ്ഞ പല രീതിയിൽ പ്രവർത്തിച്ചവർക്ക്, അവർക്ക് ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നും വിമുക്തരാകാൻ സാധിക്കും. എങ്ങനെയാണ്, പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പാപഫലങ്ങളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് അവർക്ക് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ അവർക്ക് ക്രമേണ എവിടേക്ക് എത്താൻ സാധിക്കാണ്, ഭഗവാനിലേക്ക് എത്താനും ഭഗവാനെ സമാധിയിൽ ധ്യാനിക്കാനും ആർക്ക് സാധിക്കാണ്, ഇങ്ങനെയുള്ളവർക്ക്, അതായത് ഈ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ഉയരാൻ അർഹതയുള്ളവർക്ക് സാധിക്കും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, കൃഷ്ണാവബോധത്തിലൂടെ ഉള്ള ശുദ്ധമായിട്ടുള്ള ഒരു സമ്പർക്കം വഴി, ശുദ്ധമായിട്ടുള്ള ഭക്തന്മാരോടുള്ള സമ്പർക്കം വഴി അവർക്ക് ഉന്നതമായിട്ടുള്ള ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട്, പരമപദം പോകാനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിചമാം ദേവി ദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം നിലനിർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാന് എന്താ പറഞ്ഞത്, ഈ 30-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിചമാം
ദേവി ദുർയുക്ത ചേതസഹ, എന്നെ അറിയുകയും എന്നെ എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം നിലനിർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. സാധി പൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ച മാം ദേവി ദുർയുക്ത ചേതസഹ, എന്നെ അറിയുകയും എന്നെ കുറിച്ചുള്ള എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം നിലനിർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയുക, ഭഗവാനെ കുറിച്ചുള്ള ബോധം നിലനിർത്തുക. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. ഭഗവാൻ എങ്ങനെ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന രീതിയിലാണ് ആരറിയേണ്ടത്? ഭഗവാൻ അറിയേണ്ടത്. പിന്നെ എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുക. ഭഗവാനെ എങ്ങനെ അറിയണം? ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും ആരെ സ്മരിക്കും? ഭഗവാനെ സ്മരിക്കുന്നവരാണ്. അപ്പൊ ഭഗവാനെ അറിയണം. ഭഗവാൻ എങ്ങനെ അറിയണം? ഭഗവാനാണ് ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥൻ, ദേവന്മാരുടെ നാഥൻ, സർവ്വയജ്ഞങ്ങളുടെ നിയന്താവ്. നാഥൻ ആരാണ്? ഭഗവാനാണ്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കിയ തത്വത്തില് ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മരണസമയത്ത് പോലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. അപ്പോ ഈ ഒരു അധ്യായത്തില് നമുക്ക് ഭഗവാന്റെ തത്വം നമുക്ക് മനസ്സിലാക്കി തരാണ് അല്ലെ? എങ്ങനെയാണ് ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാനെ മരണസമയത്ത് പോലും ഓർക്കാനായിട്ട് സാധിക്കുന്നതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ചോദ്യം വായിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. ഞാൻ ആരെയും മൂട്ട് ചെയ്തിട്ടില്ല മാതാജി. അനില മാതാജിക്ക് മൂട്ട് തുറക്കാൻ കഴിയുന്നില്ല പറയുന്നു. ഞാനും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.